ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സിന്ധു സോം റെസിപ്പിയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു പലഹാരമാണ്, നാടൻ പലഹാരം. അച്ചപ്പമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ അച്ചപ്പം മേടിച്ച് കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കാറുണ്ട്. എന്തിനാണ് നമ്മൾ കടകളിൽ നിന്ന് മായം ചേർന്ന് അച്ചപ്പമൊക്കെ മേടിച്ച് നമ്മൾ കഴിക്കുന്നത്? നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പമായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റിയായ ഒരു പലഹാരമാണ് അച്ചപ്പം. അപ്പോൾ എങ്ങനെയാണ് വീട്ടിൽ അച്ചപ്പം തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു 3/4 കിലോ അരിപ്പൊടി പൊടിച്ചതാണ്. അരിപ്പൊടി പൊടിച്ചെടുത്താണ്, അത് വറുത്ത് എടുക്കേണ്ട ആവശ്യമില്ല അരിപ്പൊടി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തേക്കുന്നത് ആവശ്യത്തിന് പഞ്ചസാര, 2 മുട്ട, ജീരകം, എള്ള്, പിന്നെ 1 ബൗളിൻ്റെ അകത്ത് തേങ്ങാപ്പാൽ. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ അച്ചപ്പം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 മുട്ട ഉണ്ടല്ലോ, അത് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാരയും കൂടെ നമ്മുടെ പാകത്തിന് ഇട്ട് കൊടുക്കുക. നല്ല അധികം ഇട്ട് കൊടുക്കണ്ട, എന്നാൽ നമ്മുടെ പാകത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയും മുട്ടയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് ഒന്ന് രണ്ടും കൂടെ മുട്ടയും പഞ്ചസാരയും കൂടെ ഒന്ന് അലിഞ്ഞ് വരുന്നിടം വരെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മൾ മുട്ടയും പഞ്ചസാരയും നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ മുട്ടയ്ക്കകത്തോട്ട് നല്ലതുപോലെ തന്നെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത്, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എള്ളും ജീരകവും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത്, നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കാം. അതൊന്ന് മിക്സായി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. സ്പൂണ് കൊണ്ട് ഇളക്കി കഴിഞ്ഞാൽ അതെല്ലാം കറക്റ്റായിട്ട് മിക്സ് ആവത്തില്ല, അതുകൊണ്ട് നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ അതെല്ലാം കൂടെ ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്താൽ നമ്മുടെ അരിപ്പൊടി ഒന്നും കട്ടയായിട്ട് അതിൻ്റെ അത് കിടക്കില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ മിക്സ് ആവണമെല്ലാം. അതുകൊണ്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഇളക്കി സെറ്റാക്കി വെക്കാം. നമ്മൾ നമ്മുടെ മാവെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അച്ചപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ വെളിച്ചെണ്ണയാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ അച്ചപ്പം ഉണ്ടാക്കാനുള്ള അച്ചുണ്ടല്ലോ, അതും കൂടെ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം ഈ അച്ചും കൂടെ നല്ലതുപോലെ തന്നെ ആ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് ചൂടാവണം. അല്ലെങ്കിൽ നമ്മൾ അച്ചെടുത്ത് നമ്മുടെ മാവിൽ മുക്കി എണ്ണയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അച്ചപ്പം കറക്റ്റായിട്ട് അതിൽ അച്ചിയിൽ നിന്ന് ഇളകി വരത്തില്ല. അതുകൊണ്ടാണ് എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഈ അച്ചും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കുന്നത്. നമ്മൾ എണ്ണയിലേക്ക് ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നാലും മുക്കി വെച്ചേക്കുന്ന അച്ച് ചൂടായതിന് ശേഷം അച്ചെടുത്ത് നമ്മുടെ മാവിലേക്ക് ഒന്ന് മുക്കുക. മുക്കി അത് ഫുള്ള് മുക്കരുത്, ഒരു 1/4 ഭാഗം, അച്ചിൻ്റെ 1/4 ഭാഗം വരെ മുക്കിയതിന് ശേഷം അത് എണ്ണയിലേക്ക് വെച്ച് കൊടുത്ത് അതൊന്നിങ്ങനെ ചൂടായി വരുമ്പോൾ നമ്മളതിങ്ങനെ കുലുക്കണം. കുലുക്കി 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 അത് ആ മാവ് അച്ചേന്ന് ഇളകി സെപ്പറേറ്റായി എണ്ണയിൽ വീഴണം. അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു സൈഡ് അത്യാവശ്യം നല്ലപോലെ മൂത്തതിന് ശേഷം നമ്മളത് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും മൂപ്പിച്ച് നമ്മളത് ഒരു പാത്രത്തിലേക്ക്, ഒരു ഇച്ചിരി നല്ല പ്ലെയിൻ സർഫസ്ലായിട്ടുള്ള പാത്രത്തിലേക്ക്, പ്ലെയിൻ സർഫസായിട്ടുള്ള പാത്രത്തിൽ വെച്ച് കൊടുക്കണമെങ്കിൽ അത് ഷേപ്പ് ഒന്നുമല്ല. കാരണം ഈ ചൂടായി വരുന്ന അച്ചപ്പല്ലേ, അപ്പോൾ അത് ചൂടായിട്ട് എടുക്കുന്ന സാധനം നമ്മളിപ്പോൾ എന്താ പറയുന്നത് തിക്കിയൊക്കെ ഇടുവാണെങ്കിൽ അതിൻ്റെ ഷേപ്പ് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു സർഫസിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് വേണമെങ്കിൽ നമുക്കതൊരു വേറെ കുഴിയൽ പാത്രം, മീൻസ് എണ്ണയൊക്കെ ഊറിപ്പാൻ വേണ്ടിയുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കാരണം എണ്ണയൊക്കെ ഇതേ പിടിക്കുമല്ലോ. നമ്മുടെ അച്ചപ്പമെല്ലാം നമുക്ക് അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ അച്ചപ്പമെല്ലാം തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇത് വളരെ ഈസിയായിട്ടൊരു 5-10 മിനിറ്റ് കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ അച്ചപ്പമാണിത്. വളരെ സ്വാദിഷ്ടമായ ഒരു
പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ 4 മണിക്കും രാവിലെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ക്രിസ്പി ആയിട്ടുള്ള ഒരു അച്ചപ്പമാണ്. വളരെ ഇത് നമ്മളിങ്ങനെ തിന്നുമ്പോഴേ ഇങ്ങനെ കറുമുറാനിരിക്കും. നല്ല നല്ല മധുരമുണ്ട്, നല്ല ഒരു എന്താ നാടൻ പലഹാരം, നാടൻ പലഹാരം എന്നാണ് പറയാം. നല്ല നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കടിക്കുന്നതിന് കറുമുറു കറുമുറാന്നിരിക്കും. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇങ്ങനെ ഓരോ മാതിരി സ്പെഷ്യൽ ഒക്കേഷൻസിൽ, നമ്മളെ ഓണം, ക്രിസ്മസ് അങ്ങനത്തെയൊക്കെ സ്പെഷ്യൽ ഒക്കേഷൻസിൽ, അല്ലാതെ വീട്ടിൽ നമുക്ക് എപ്പോഴും ഗസ്റ്റിനൊക്കെ കൊടുക്കാൻ വേണ്ടി, ഇതേപോലെ ടേസ്റ്റി ആയിട്ടുള്ള വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നല്ല നാടൻ അച്ചപ്പം, പലഹാരം, ഇതേപോലെ എല്ലാ സാധനങ്ങളും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി തയ്യാറാക്കി വെക്കണം. അല്ലാതെ കടകളിൽ നിന്നും മേടിക്കില്ല. മായം ചേർന്ന പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കാതിരിക്കുക മാക്സിമം. ഇതിൻ്റെ നമ്മളൊരു കളറായിട്ടോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കുക. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതേപോലത്തെ പുതിയ പുതിയ റെസിപ്പീസ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരത്തുള്ളൂ. കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.